Bowling end. Easily ബബ്ലുവിന്റെ കൈകളിലേക്ക് വളരെ കൃത്യമായുള്ള ഒരു പ്ലാനിംഗ്, ഒരു ഫുൾ ടോസ് എന്ന കൊതിപ്പിക്കുന്ന പന്തെറിഞ്ഞ് ബാറ്ററെ അതിലേക്ക് great bowling again AMMAR XI. So നാല് പന്ത് up into the air. ബബ്ലു പാൽപ്പായസം പോലെ ഒരു ക്യാച്ച്, പാൽപ്പായസം കണക്ക് കിട്ടിയ ഒരു ക്യാച്ചിനെ ആ ബോൾ ഒന്ന് കുരുന്നു മിസ്റ്റർ ബബ്ലു. ക്യാച്ച് നമ്പർ 2 ഫോർ ബബ്ലു. A great over. Only 1 runs in this over. Only 1 runs and 2. Adiva. അടുത്ത മത്സരം Abhishek. A great bowling. Again a dot. ഒരു ശ്രമം, but only one with the help of leg pipe, and 2 overs completed. 5 for 2. 2 over പിന്നിട്ട് 5-2 എന്നത്. അഷ്റഫ്. 2 ടീം ഓൾറെഡി സെമി ഫൈനൽ പ്രവേശിച്ചു കഴിഞ്ഞു. Easily taken a single with the help of ഇത്തവണ അജ്നാസിന് അതുവഴി മടങ്ങേണ്ടി വരുന്നു. അത്രയും ഗ്രേസ്ഫുൾ ആയുള്ള ഫീൽഡിംഗ്, അത്രയും മികച്ച രീതിയിലുള്ള കീപ്പിംഗ്. അജ്നാ പ്രിൻസ് ബബ്ലുവിന്റെ കയ്യിൽ നിന്നും ക്യാച്ച് മിസ്സാവണമെങ്കിൽ കാക്ക മലർന്നു പറക്കണമെന്നാണ് കളിക്കാർ തന്നെ പറയുന്നത്. ബബ്ലു തന്റെ 3ാമത്തെ ക്യാച്ച് ഇത്തവണ പ്രിൻസിന്റെ ബാറിൽ നിന്നും ഒരു ബൗണ്ടറി പിറക്കുമ്പോൾ സ്കോർ അടക്കം കിടക്കുന്നു 12. പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ ടീമിന്റെ രാജകുമാരനായി മാറുന്നു. മുൻനിര താരങ്ങൾ ഒരൽപ്പം വീണ്ടും ഒരു മികച്ച ഷോട്ട്. ഇത്തവണ ബബ്ലുവിന്റെ കൈകളിലേക്ക് ഒരു പന്ത്. ഓൺലി 1. And okay, so after 4 overs, 25, 25-ന് 4. Captains, please come to the mic point for the twos.
only one. So അവിടം ഒരു റൺസ് കൂടി ചേർക്കുന്നതിന്റെ ഇടയിൽ ഒരു റൺഔട്ടിലൂടെ ഒരു വിക്കറ്റ്, ഫ്രണ്ട്സിന്റെ വിക്കറ്റ് കൂടി നഷ്ടമാകുമ്പോൾ 28 ഒരു ഇന്നിങ്സ്. ഈ ഒരു ഇന്നിങ്സ് കഴിഞ്ഞ ഉടൻ എല്ലാ കളിക്കാരും ഒന്ന് മൈതാനത്തിലേക്ക് ഒന്ന് നിരന്ന് ഇരു ടീമിലെയും ഇത്തവണ സോ എല്ലാ കളിക്കാരും ഒന്ന്, ഇരു ടീമിന്റെയും എല്ലാ കളിക്കാരും ഒന്ന് മൈതാനത്തിന്റെ മധ്യഭാഗം ബന്ധമായും രതീഷ് a flickant one run added on card Srapin at the ball. Got you. Janasന്റെ കൈകളിലേക്ക് 2 runs added on card with 2 balls. Oh yeah. A great blocker. അതിനെ ഒരു റൺസ് ആക്കി മാറ്റി. So 5 runs in 5. And a great over. ആദ്യ ഓവർ ഗംഭീരമായി മികച്ച രീതിയിൽ പൂർത്തിയാക്കുന്നു. Only 5. Shot, a great shot from Vaishak. A huge 6. Vishak, yes, it's Vishak. Daisel Talisheri. പതിമൂന്ന് ഇനിയിപ്പോ ഡോട്ട് ബോൾ അഷ്റഫ്. Catch drop and easily taken. Single and score 14. 14. അടുത്ത മത്സരത്തിൽ ടോസ് നേടിയ മിൽട്ടൺ ബ്രദേഴ്സ് ഇത്തവണ ആ ഒരു ക്യാച്ചിന്റെ വില ഒരു 6ന്റെ രൂപത്തിൽ മാറുന്നു. ഇത്തവണ ഒരേ ഒരു റൺസ് മാത്രം. വിജയപഥത്തിലേക്കുള്ള തന്റെ ശൈലിയുടെ കമന്ററി ബോക്സിലേക്ക് ആ ഒരു സിക്സർ എടുത്ത നമ്മുടെ സ്കോറർക്ക് ഇരിക്കട്ടെ ഒരു കൈയടി. അവസാന പന്തിൽ സിക്സർ അടിച്ച നിങ്ങളെക്കാൾ ആ ഒരു ക്യാച്ച് എടുത്ത സ്കോററാണ് ഇത്തവണ സ്കോർ ചെയ്തത്. ആൻഡ് താങ്ക് യു സോ മച്ച്. കളി അവസാനിച്ചിരിക്കുന്നു. ആൻഡ് ഹൂ ഇസ് ദ മാൻ ഓഫ് ദ മാച്ച് എന്ന ചോദ്യത്തിന്